എല്ലാ കൂട്ടർക്കും പുതിരി വീടിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നേ നമ്മുടെ ന്യൂ ക്യാരക്ടറായ നൈരി എന്നൊരു ക്യാരക്ടർ വെച്ച് കളിച്ചാൽ കിടുക്കാച്ച് ഗെയിം പ്ലേ ആയിരിക്കും. നേരം പോലെ നമ്മളെ പീക്കലക്കണ വെച്ച് പിടിച്ച് അതായത് കൂടെ തന്നെ ഒരു എനിമലങ്ങ് വെച്ച് പിടിക്കുന്നുണ്ട്. മിക്കവാറും രണ്ടുപേരും കൂടിയും ആ ഒരു ബോക്സ് ഓപ്പൺ ചെയ്യാനാണ് തോന്നുന്നു പോകുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ഓപ്പൺ ചെയ്യുമ്പോൾ അവർ ലൂട്ടും കൊണ്ട് പോകുമെന്ന് ചെറിയ പേടിയുണ്ടായിരുന്നു. ഏതായാലും ഞെക്കിക്കൊണ്ടിരുന്നു അവസാനം കയറി അങ്ങനെ ചെക്കൻ കണ്ണിട്ടില്ല. വൺ ടൈം പഠിക്കാൻ തരില്ല. നേരെ ഒരു ഫസ്റ്റ് അടിച്ചു ഒന്നാലും കൊണ്ടായിരുന്നു. പക്ഷേ വലിയ രീതിയിലും അടിച്ചുകൊണ്ടൊന്നും കയറിയില്ല. വീണ്ടും അടിച്ച് വീണ്ടും കയറിയില്ല. വീണ്ടും ഒന്നും കൂടി കൊടുത്തായിരുന്നു. ചെക്കൻ കൂടി നോക്കായിരുന്നു. എടാ ബ്ലഡ് ഫുള്ള് ഞാൻ ഒരു ബോക്സിന് ആകുന്നത് ഇവരെന്തോ അടിച്ചുകൊണ്ട് പോയായിരുന്നു. എന്താണ് തൂത്തുവാരിക്കൊണ്ടുപോയെന്ന് അറിയത്തില്ല. അട മിടുക്ക നീ അതാണല്ലോ കൊണ്ടുപോയത്. ഹെൽമെറ്റ് തിക്കണറാണ് പൊക്കിക്കൊണ്ട് പോയത്. ഇതെല്ലാം നമ്മൾ തിരിച്ച് പിടിച്ചിട്ടുണ്ട്. ഓക്കെ എന്നാലും ഫസ്റ്റ് കില്ല സെറ്റ് ആയിരുന്നു. നേരെ ലൂട്ടുകൾക്ക് അടിച്ചു മാറ്റേ നേരെ സൈലോട്ട് വെച്ച് പിടിക്കണം. അപ്പോൾ ഈ ഒരു ക്യാരക്ടറാണെങ്കിൽ അത്ര വലിയൊരു ഒ പി ക്യാരക്ടർ ഒന്നല്ല. എന്തായാലും എനിക്ക് അത്ര വലിയ രീതിയിൽ ഉപകാരപ്പെടാത്തൊരു ക്യാരക്ടറാണ്. അപ്പം നിങ്ങളൊരു എ ആർമോ വെച്ചൊക്കെ ഒരു ഗ്ലൂവാളൊക്കെ അടിച്ചു പൊട്ടിക്കുന്ന ഒരു പ്ലെയർ ആണെങ്കിൽ ഉറപ്പായിട്ട് ഒരു ക്യാരക്ടറാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ യൂസ്ഫുൾ ആണെന്നായിരിക്കും. ഞാനൊരു ഗ്ലൂവാളൊന്നും അടിച്ച് പൊട്ടിക്കാൻ വേണ്ടി നിൽക്കാറില്ല. അതേപോലെ തന്നെ ഇനിയുമാണെങ്കിൽ എൻ്റെ ഗ്ലൂവാളും അടിച്ചു പൊട്ടിക്കുന്നൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ എനിക്കത്ര വലിയ രീതിയിൽ ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നിങ്ങൾ കളിക്കുന്നവരാണ്. നിങ്ങൾ ഗ്ലൂവാളൊക്കെ അടിച്ച് പൊട്ടിക്കാറുണ്ടെങ്കിൽ നിങ്ങൾ എനിമീസൊക്കെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഡെത്ത് ആവുന്നൊരു ഗ്ലൂവാളൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ടാണ് നിങ്ങൾ ചാവുന്നെങ്കിൽ ഉറപ്പായി ഒരു ക്യാരക്ടർ യൂസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ അടിപൊളി തന്നെ ഉപകാരപ്പെടുന്നതായിരിക്കും. ഓക്കെ എന്നാലും നേരെ നോക്കി ഇവിടെയാണെങ്കിൽ ഒരു സ്കൈലർ ഉണ്ടായിരുന്നു. ഭാഗത്തിന് ആ സ്കൈലർ വിട്ടില്ല. വിട്ടുണ്ടെങ്കിൽ തീർന്നേനെ. എന്തായാലും ഓക്കെ എന്തായാലും അവനെ ഓടിക്കൊണ്ടിരിക്കണം. അവനാണ് കൂടി രക്ഷയില്ല. നല്ല മൂവ്മെൻറ്റ് സ്പീഡ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ പേടിയുണ്ട്. ആ ഒരു വാള് വെച്ചിട്ട് വെട്ടിക്കൊല്ലുമെന്ന് ചെറിയ പേടിയുണ്ട്. അവൻ വന്നുകൊണ്ടിരിക്കണം. അടിക്കുന്നു അടിക്കുന്നു. ഞാനങ്ങ് അടിച്ചിട്ടൊന്നും കൊള്ളുന്നില്ല. ഡ്രാഗ് ചെയ്യുമ്പോൾ ആകാശത്തോട്ടൊക്കെ പോകുന്നു. അവനാണ് ഒട്ടിക്കത്തോട്ടും നല്ല സ്പീഡ് കൊടുക്കുന്നുണ്ട്. എന്നാൽ അവനൊന്നും പറ്റിക്കാതറിയില്ലേ. നേരെ സൈലോട്ട് പോകുന്നവരെ കാണിച്ചിട്ട് നേരെ അടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ അവൻ എന്നെ പറ്റിച്ചിട്ട് സൈലോട്ട് പോയി വീണ്ടും അടിച്ച് എന്നാണ് ആ ഡാമേജ്. ഓക്കെ എന്നാൽ ഇപ്രാവശ്യം അവൻ കാര്യം ഒന്നും നേരെ നമ്മളൊന്നും നോക്കില്ല. ഞെക്കി പിടിച്ചിട്ട് അവനങ്ങ് തീർത്തായിരുന്നു. എന്നാലും ചെക്കൻ പെവറായിരുന്നു. നല്ല കളിയായിരുന്നു. അതുകൊണ്ട് തന്നെ വെറുപ്പിക്കാൻ വേണ്ടി നിന്നില്ല. നേരെ ഒരു ഹാർട്ട് കൊടുത്തിട്ട് നേരെ അവനെയും കൂടി തീർത്തിട്ട് രണ്ടാമതൊക്കെയും കൂടി അടിച്ച് മാറിയിട്ട് എന്തായാലും സെറ്റായിരുന്നു. എന്തോ പറഞ്ഞ് രക്ഷപ്പെട്ടു. ഓക്കെ എന്നാൽ ലൂട്ടുകളൊക്കെ തൂത്തുവരുടെ നേരെ നമുക്ക് സൈലോട്ട് വെച്ച് പിടിക്കാൻ തരില്ല. നേരെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെയാണെങ്കിൽ ഇനിമീൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഗണ്ണ് ചെഞ്ഞാൽ സൗണ്ട് ഇടും. പക്ഷേ ഇവിടെയാണെന്ന് എനിക്ക് വലിയ പിടുത്തൂല നോക്കുന്ന സമയത്ത് ഒരുതാണ് സൈലൂടെ കുനിഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കുനിഞ്ഞൊക്കെ ഓക്കെ സൗണ്ടൊന്നും കേൾക്കത്തില്ല. പക്ഷേ ഗണ്ണ് ചേഞ്ച് ചെയ്തത് മോനെ നീ ചെയ്ത് തെറ്റായിരുന്നു. അതിൻ്റെ ഇടയിൽ അവൻ ടീംമേറ്റും കൂടി സൈഡിലൂട്ട് വരുന്നു. എൻ്റെ മോനെ സൗണ്ട് കേട്ടില്ലെങ്കിൽ തീർന്നു. എന്നാലും അടിച്ചു നല്ലൊരു ഡാമേജേ പോകുന്നില്ല. തീരെ അടിച്ചിട്ടും കയറുന്നില്ല എന്നില്ല. നേരെ നോക്കിക്കൊണ്ടിരുമ്പോൾ അവന്മാരാണെങ്കിൽ വളഞ്ഞിട്ട് അടിക്കാനുള്ള പ്ലാൻ കാണത്തുന്നു. ഒരുത്തന്നെ സൈഡിൽ ഒളിച്ച് നിൽക്കുന്നുണ്ട്. ഒരുത്തന്നെ സൗണ്ട് ആണെങ്കിൽ ഇപ്പം കേൾക്കുന്നില്ല. ഇവിടെ പോയി നേരത്തില്ല എന്നില്ല. നേരെ പോയി നേരെ ഞെക്കി പിടിച്ച് അവനും കൂടി തീർത്തായിരുന്നു. ഒരുത്തനങ്ങൾ എം എറ്റൊക്കെ വെച്ചിട്ട് ലോങ് നടിക്കുന്നു. എന്നാലും ഭാഗത്തിന് എനിക്ക് കൊണ്ടില്ല. നേരെ ഒരു മൂന്നാമത്തെക്കിലും കൂടി സെറ്റ് ആയിരിക്കും. ഓക്കെ എന്നില്ല. നേരെ നോക്കിക്കൊണ്ടിരുമ്പോൾ അവരാണെങ്കിൽ എന്തോ എറിയാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. ഭാഗത്തിന് ഫ്ലാഷ് ബാക്ക് ആയതും ഒന്നും കൊണ്ടില്ല. നേരെ സൈലോട്ട് മാറിപ്പോയി നേരെ അവനും കൂടി ഞെക്കി പിടിക്കാൻ നേരത്തിൽ നേരെ അടുത്ത് ഒരു രണ്ട് മൂന്ന് ചക്കൽ അവനും കൂടി എടുത്ത് എന്നൊരു മൂന്ന് നാല് കിലോ എന്തായാലും സെറ്റായിരിക്കും. ഓക്കെ എന്നാലും എസ് എം ഞങ്ങൾക്ക് തീരില്ല. അതൊക്കെ തൂത്തുവാരാമെന്നല്ലേ നേരെ തൂത്തുവാരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഈ ക്യാരക്ടറാണെങ്കിൽ ഫസ്റ്റ് വന്ന ഒരു ടോപ്പ് അപ്പ് ഇവൻറ്റിൽ വന്ന സമയത്താണെങ്കിൽ ഞാൻ ഫസ്റ്റ് വായിച്ചൊരു പേരാണെങ്കിൽ വേറെ ലെവലായിരുന്നു. എനിക്ക് നല്ല രീതി കോമഡി ആയിട്ട് തോന്നിയൊരു പേര് കൂടിയായിരുന്നു. കാരണം നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചെന്ന് അറിയത്തില്ല. ആ ഒരു ഐ മാറ്റിയിട്ട് ഒന്ന് വായിച്ചു നോക്കിട്ടെ. എന്നെ ആറായി എന്ന രീതിയിൽ അവർ വായിച്ചു നോക്കിക്കണം. നല്ല കോമഡി പേരാണ്. ഫസ്റ്റ് സത്യം വരും ഞാൻ അങ്ങനെയാണ് ആദ്യം കണ്ടത്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി എന്നാണ് ഈ ഒരു ക്യാരക്ടറിന് ഇങ്ങനത്തെ പേരൊക്കെ കൊടുത്തത്. പിന്നീടാണ് ശ്രദ്ധിച്ചത് ഒരു ഐയും കൂടി ഉണ്ടായിരുന്നു അല്ലേ. ഐ ഇല്ലെങ്കിൽ കോമഡിയാണ്. ഓക്കെ എന്നാൽ എത്ര പേർക്ക് മനസ്സിലായി ഇല്ലയോ ഒന്ന് ഒരു പിടുത്തൂല. എന്നാലും മനസ്സിലാവാത്തവർ മനസ്സിലാവാതിരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. എന്നാലും നോക്കാം. എന്നാലും ഈ നേരം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സൈലാണെങ്കിൽ ഒരുത്തങ്ങൾ റീവേവ് അടിച്ചുകൊണ്ടിരിക്കണം. അങ്ങോട്ട് ഓട്ടി പോകുന്ന സമയത്ത് ഒരുത്തങ്ങൾ ബാക്കിൽ നിന്ന് അടിക്കുന്ന ഒരുത്തേക്ക് അടിച്ചിട്ട് കൊടുത്തു. ബാക്കി എന്നാടാ റീക്കോലി ഒരു രക്ഷയില്ല. ഓക്കെ എന്നാലും അവനും കൂടി ഞെക്കി പിടിച്ച് നേരെ അടിച്ചുകൊണ്ട് കയറ്റിയിടും. അവനും കൂടി നോക്കിട്ടായിരുന്നു. എന്നിട്ട് ഒരു അഞ്ച് കിലോ സെറ്റായിരിക്കും. ചെക്കാണെങ്കിൽ സൈഡിൽ നിന്ന് ഇവിടുന്ന് ഓടി വന്നായിരുന്നു. മിക്കവാറും ടീമേറ്റ് വരുന്നുണ്ടോ എന്ന് നോക്കി കാണാൻ വേണ്ടി പറ്റുന്നില്ല. തായും കൂടി പൊരിഞ്ഞടിയായിരുന്നു. പോയതുപോലത്തെ റിവേവ് അടിക്കാൻ വേണ്ടി പോയി. പിന്നെ അവനൊരു പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. ചെക്കൻ്റെ റിവേവിങ് നടന്നില്ല. അവനിപ്പോഴും ചെയ്യാനുണ്ട്. ഉണ്ടോ ഇല്ലയോ ഒരു പെടുത്തൂല. എന്നാലും ഈ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നേരെ നമുക്ക് അങ്ങോട്ട് വെച്ച് പിടിക്കാൻ തരില്ല. നേരെ വെച്ചിടിച്ചോണ്ടിരിക്കണം. എന്നാലും ടീമിൻ്റെ ടീമേറ്റ് ബാക്കിലുണ്ടോയെന്നാണ് ഞാനും നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാണുന്നില്ല. ഇവനൊരു സിംഗിൾ പീസാണ്. വീണ്ടും റിവൈവിങ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വിട്ടില്ല. നേരെ വീണ്ടും അങ്ങോട്ട് വെച്ച് പിട്ടിക്കാണ്. നോക്കുന്ന സമയത്ത് കൊച്ചാണെങ്കിൽ എന്തൊക്കെയോ ചെയ്യാണ്. ഇതൊക്കെ വാളൊക്കെ വീശിട്ട് ടീമേറ്റിനെ വിളിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. നേരെ തലയടിച്ച് വിളിച്ചു. അങ്ങനെ ടീമേറ്റാണെങ്കിൽ ആ ഒരു വീടിനകത്തുണ്ട്. ഓക്കെ എന്നാലും അവനും കൂടി അടിച്ചു വിളിച്ചു. എന്നാലും ഒരുത്തനും കൂടി ബാക്കിലൊന്ന് അടിച്ചടിച്ച് എൻ്റെ മോനെ ഇതാടെ അടിച്ചു വിട്ട്.
എൻ്റെ ഹെൽമെറ്റ് എത്തിക്കുന്നതാണ് ഗെയിം. കാറ്റത്ത് പാറിയായിരുന്നു, ഭാഗത്തിന് രക്ഷപ്പെട്ടു. അവൻ ഹെഡ്ഷൂട്ട് അടിച്ചായിരുന്നു, ഏതോ കണ്ണിച്ച് ഹെഡ്ഷൂട്ട് അടിച്ചു, ഭാഗത്തിന് രക്ഷപ്പെട്ടു. എന്നാലും അവനാണെങ്കിൽ പാറ എൻ്റെ ബാക്കിലുണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല. അവിടെ ഒളിച്ചു നിൽക്കാണത്തൊന്നും ബ്ലഡി ഫുള്ളേ എന്തോ ഭാഗത്ത് രക്ഷപ്പെടും. എന്നാലും അവൻ തലയും കാണിച്ച് നിൽക്കുന്നുണ്ട്. നേരെ തലക്കിട്ട് കൊടുക്കാൻ നേരം നേരെ തലക്കിട്ട് കൊടുത്തു 121 ഒരു ഹെഡ്ഷൂട്ടും കൊടുത്തിട്ട് അവനും കൂടി നോക്ക് ഇട്ടു, നോക്കല കില്ലടിച്ചു. എന്നാലും ആ സ്കോഡ് മൊത്തമായിട്ട് വൈപ്പായി പോയിട്ടുണ്ട്. 8 kill സെറ്റ് തൊട്ട് സെറ്റ് വീനല്ലാതെ നേരെ ലൂട്ടങ്ങൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഗ്ലൂളൊക്കെ കിട്ടിയും. ഓക്കെ, എൻ്റെ ഹെൽമെറ്റ് ഓക്കെ, ഹെൽമെറ്റ് തിക്കുന്നത് പൊട്ടിപ്പോയല്ലേ, അത് ശരി. എന്നാലും സെറ്റായിരുന്നു ഹെൽമെറ്റ് തിക്കുന്നത്. ചില സമയത്ത് പൊട്ടിപ്പോകത്തില്ല, ചില സമയത്താണെങ്കിൽ പൊട്ടിപ്പോകുന്നുണ്ട്. അതെന്താണ് സംഭവം എന്നറിയത്തില്ല. കാരണം ചില ഇനിമീസൊക്കെ നമ്മൾ വൺ ടൈം പിടിക്കുന്ന സമയത്ത് നമ്മുടെ ഡെത്തായതിനു ശേഷം നോക്കുന്ന സമയത്ത് ആ ഒരു ഹെൽമെറ്റ് തിക്കുന്നതാണ് നമുക്ക് കിട്ടുന്നുണ്ട്. ചില സമയത്ത് പൊട്ടിപ്പോകുന്നുണ്ട്. എന്താണെന്ന് ഒരു പെടുത്തുവാൻ എന്നറിയില്ല. നേരെ അവനും അടിച്ച് തീർത്തായിരുന്നു, ഇന്നലെ സെറ്റായിരുന്നു. ഇവരാണെങ്കിൽ എസ് വി ഡി ഇപ്പോൾ ഇറങ്ങിയ ടീമായിരുന്നു, ഞാൻ കണ്ടായിരുന്നു. സൈഡിൽ നിന്ന് ഒരു ഓടി വരുന്നത് അവർ ഇറങ്ങുന്ന പോലെ എനിക്ക് തോന്നിയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഓട്ടി വന്നത്. എന്നാലും സെറ്റ് എന്നറിയില്ല, നേരെ നോക്കി ഇവരാണെങ്കിൽ ആ ഒരു ഡ്രോപ്പിനകത്താണ് തോന്നും ലൂട്ട് അടിച്ചത്. എന്നാലും അവനെ നിന്ന് കുറച്ച് ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി വരുന്ന സമയത്താണെങ്കിൽ ഇവരെ ടീമായിട്ടാണെങ്കിൽ സൈഡിൽ നിന്ന് ഓട്ടി വരുന്നുണ്ട് ബട്ടമ്മൻ്റെ ബടത്. നേരെ നോക്കുകയാണ് ഇവിടുത്തെ ഓട്ടി നേരെ അടിച്ച് 3 നേരെ അടിച്ച് കയറ്റി, ഒരു അടിച്ചുകൊണ്ടും കയറിയില്ല. വീണ്ടും നോക്കി പിന്നെ ഡബിൾ ടാപ്പിലാണെങ്കിൽ ഒരു കിട്ടിക്കാച്ചി അടിച്ചു കൊടുത്തിട്ട് അവനും കൂടി നോക്കി കിട്ടി. എന്നാലും സെറ്റായിരുന്നു, ഒരുത്തനങ്ങ് ഓട്ടി പോന്നു. അവരാണെങ്കിൽ നമ്മൾ നേരത്തെ ഒരു കുറച്ച് ഡാമേജ് കൊടുത്തിരുന്നു, പക്ഷെ അവനാണെങ്കിൽ മെഡിക്കറ്റ് പോലും അടിക്കാതെ ഓട്ടി പോകും. നേരെ അടിച്ചടിച്ചാ മോനാടാ, ഇവനെന്ന് ബാറ്റ് ശേഷിന്നോ എടാ വിടുക്കാം, നീ ബാറ്റൊക്കെ വെച്ചിട്ട് ഹെഡ്ഷൂട്ട് അടിക്കാൻ വേണ്ടി നോക്കുന്നതാണെന്നറിയില്ല. നേരെ അവനും കൂടി തീർത്തു. എന്നാലും സെറ്റായിരുന്നു, 11 kill സെറ്റ് ചെയ്യും. ലോങ് റൺ കൊടുത്ത നോക്കൂട്ടായിരുന്നു, ആര് കില്ലാണെങ്കിൽ വന്നിട്ടില്ല. ഓക്കെ, എന്നാൽ നമുക്ക് വെയിറ്റ് ചെയ്യാം, മിക്കവാറ് കില്ല് വരുമ്പോൾ നിനക്ക് തോന്നുന്നു. എന്നാലും 3 kill ഇപ്പോൾ സെറ്റായിരിക്കും. ഓക്കെ, എന്നാലും കുറച്ച് SMG എടുക്കാം, കാരണം SMG ആണെങ്കിൽ തീരെയില്ല എന്നറിയില്ല. നേരെ SMGകളൊക്കെ തൂത്തുവരാൻ വേണ്ടി പോകുന്ന സമയത്ത് എത്ര ഗ്ലൂ ആണ്, നല്ല ഗ്ലൂകളൊക്കെ വെച്ചിട്ടുണ്ട്, 3 glue അതും കൂടി ഇങ്ങനെ തൂത്തുവായിട്ട് നേരെ വെച്ച് പിടിക്കണം. എന്നാലും ആ ഒരു കില്ലും കൂടി നമുക്ക് കംപ്ലീറ്റ് ആയി. ഓക്കെ, എന്നാലും രണ്ടുപേരാണെങ്കിൽ സൈഡിൽ നിന്ന് ഓട്ടി വരുന്ന അടിച്ചുകൊണ്ടിരിക്കുന്ന സൗണ്ട് ഇടും. ഇങ്ങോട്ട് വരുമ്പോൾ ഓട്ടി നേരെ നോക്കും, ഇവനെല്ലാം ഞാൻ അടിച്ചത്, ആ ഒരു കൊച്ചിനാണ് അടിച്ചത്, ഇവൻ്റെ കാലിലൊക്കെ പോയി ലോക്കാകുന്നു ബ്ലഡ് പുൾ, നീ എവിടെ നിന്നാണ് വന്നത്. ഓക്കെ, എന്നാലും അവനും കൂടി ഞെക്കി പിടിച്ചിട്ട് അവനും കൂടി തീർത്തായിരുന്നു. കൊച്ചാണ് ഓട്ടി പോകുന്നു, കൊച്ചിനും ഒരു വണ്ട പഠിക്കാൻ നേരിൽ നേരെ നോക്കിക്കൊണ്ടിരിക്കണം. ലോങ് പോണടിക്കാം, കൊച്ചാണ് ഓട്ടിക്കൊണ്ടിരിക്കണം. ഒരു രക്ഷയിലത്തോട്ടം നേരെ അടിച്ചു, കിട്ടിക്കാച്ചി വൺ ടൈം ആയിരുന്നു. നല്ല കൊച്ചും കൂടി നോക്ക് കിട്ടും, ആര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. 14 kill സെറ്റ് ആയിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരുത്തനങ്ങ് സൈഡിൽ നിന്ന് അടിക്കുന്നു, സയനാസർ വെച്ച് അടിച്ചു. എവിടെ നിന്ന് ഒരു പുക പോകുന്നില്ല എനിക്ക് തോന്നുന്നേരം. നേരെ നോക്കാമെന്ന് അറിയില്ല, നേരെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ബാക്കിലും കൂടി എനിമി. എവിടെ നിന്നാണ് അവൻ അടിച്ചത്, എവിടെ നിന്ന് അടിച്ചത് ഞാൻ കണ്ടില്ല. ഓക്കെ, എന്നാലും അവനെ നോക്കുന്നതിന് മുന്നേരെ സൈഡിൽ നിന്നാണ് കൊടുത്ത സയനാസർ വെച്ച് അടിച്ചു. അവനെ ഫസ്റ്റ് പിടിക്കാൻ അറിയില്ല, ഞാൻ വെച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ എവിടെയാണോ എന്തോ സയലൻസർ കിട്ടുകയാണെങ്കിൽ മാസം എന്നറിയില്ല. നേരെ നോക്കിക്കൊണ്ട് ഇവരാണ് നോക്കി നിൽക്കുന്നു, എന്നെ നോക്കുന്നതാണോ എന്തോ. എന്നാലും ചെക്കനും കൂടി തലയടിച്ച് വിളിച്ചിട്ട് അവനും കൂടി തീർത്ത്. എന്നാലും സയലൻസറും കെടുത്തു, എന്നാലും സെറ്റായിരുന്നു. ഓക്കെ, 15 kill സെറ്റോട്ട് സെറ്റ് ചെയ്യും. ഇവരാണെങ്കിൽ എന്നെ തന്നെയാണോ നോക്കിയത്, വേറെ ഏതെങ്കിലും ഇനിയും ഉണ്ടോ, ഒരു പെടുത്തൂല. അതേപോലെ തന്നെ സൈഡിൽ നിന്നാണെങ്കിൽ ഒരുത്തരം അടിക്കുകയും ചെയ്തു. അവനും ഇപ്പം ജീവനോടെ ഉണ്ടോ, ഒരു പെടുത്തൂല. എന്നറിയില്ല, ഇന്നേരം സോൺ അതോട് വെച്ച് പിടിക്കുകയാണ്. എന്നാലും ഫസ്റ്റ് സോൺ പിടിക്കാം. ഓക്കെ, എന്നാലും ഈ ഒരു മാച്ചിലാണെങ്കിൽ ലോങ്ങിലാണ് നമുക്കൊരു സോൺ കൊണ്ടുപോയി വെച്ചില്ല. അപ്പോഴേ എനിക്ക് തോന്നുന്നതിന് ഒരു മാച്ച് പണിയാണ്. അതേപോലെ തന്നെ ഒരു മാച്ചാണെങ്കിൽ ഡെത്താണ്. എന്തായാലും ഡെത്ത് ആവുന്നതായിരിക്കും. എന്നാലും ആ ഒരു ക്ലിപ്പും കൂടി ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും എനിക്ക് കാണാനില്ല ആ ഒരു കെൽപ്പ് എനിക്കില്ലായിരുന്നു. കാരണം 15 kill അടിച്ചിട്ട് അവസാനം ഡെത്ത് ആവും എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ബോറായിരുന്നു. ഓക്കെ, എന്നാലും ചില സമയത്ത് ഇയർഫോൺ ആണെങ്കിൽ നമുക്കൊരു സൗണ്ട് കേൾപ്പിച്ച് തരത്തില്ല. ആ രീതിയിലാണ് എനിക്ക് പണിയിട്ടേ. എന്നാലും ബാക്കിലൊരു എനിമിയാണെങ്കിൽ വന്ന് അടിക്കുന്നതായിരിക്കും. ഓക്കെ, എന്നാലും നിങ്ങൾ കണ്ടോ, ഞാൻ പോവുകയാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.